ദൈവനാമത്തിൻ്റെ മഹത്വം. പരിശുദ്ധാത്മ സ്നാനം എന്നുള്ളതാണ് ഇന്ന് എടുക്കുവാൻ ആഗ്രഹിക്കുന്ന സബ്ജക്റ്റ്. വേദപുസ്തകത്തിൽ നമ്മൾ പലതരം സ്നാനത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ പലപ്പോഴായിട്ട് പറയാറുണ്ട്, എബ്രായ ലേഖനം എന്ന് പറയുന്നത് അത് യഹൂദ പശ്ചാത്തലത്തിൽ എഴുതിയ ലേഖനമാണ്. അവിടെ വിശ്വാസവും പ്രവൃത്തിയും നമുക്ക് കാണാം. യാക്കോബിൻ്റെ ലേഖനത്തിനും പത്രോസിൻ്റെ ലേഖനത്തിനും വെളിപ്പാട് പുസ്തകത്തിലുമൊക്കെ വിശ്വാസവും പ്രവൃത്തിയും നമുക്ക് കാണാം. അവിടെ വിവിധ സ്നാനങ്ങൾ ഉള്ളതായിട്ട് എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്. എബ്രായ ലേഖനം 6-ാം അധ്യായത്തിൽ സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, അതായത് ഒന്നിലധികം സ്നാനമുണ്ട് എന്നുള്ളത് ഇവിടെ നിന്ന് നമ്മൾക്ക് വ്യക്തമാകുകയാണ്. മോശയുടെ ജനം ചേർന്നത് അത് ഒരു സ്നാനത്തോട് ഉപമിച്ചിരിക്കുകയാണ്. എല്ലാവരും സമുദ്രത്തിലൂടെ കടന്നു, എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റു, മോശയോട് ചേർന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതൊരു സ്നാനത്തോട് ഉപമിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ പഴയ നിയമത്തിലെ ഒരു സ്നാനം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതുകൂടാതെ യേശു പറഞ്ഞു തൻ്റെ കഷ്ടാനുഭവം ഒരു സ്നാനത്തോട് ദൈവം ഉപമിച്ചു മനസ്സിലാക്കാം. ഞാൻ ഏൽക്കുന്ന സ്നാനം നിങ്ങൾ ഏൽക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയാം, രക്ഷിക്കപ്പെട്ട കള്ളൻ ഒരുപക്ഷെ യേശു ഏറ്റതുപോലെ ഈ കഷ്ടതയാകുന്ന ക്രൂശാകുന്ന സ്നാനമാണ് ഏറ്റതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനിയും സ്നാപക യോഹന്നാൻ, അദ്ദേഹം പാപമോചനത്തിനായിട്ടുള്ള മാനസാന്തര സ്നാനമാണ് കഴിപ്പിച്ചത് എന്ന് നമുക്കറിയാം. യോഹന്നാൻ്റെ വാക്കുകൾ പറഞ്ഞാൽ, അവൻ്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയാവുന്നവനല്ല, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം ഏൽപ്പിക്കും. അപ്പോൾ യോഹന്നാൻ കഴിപ്പിച്ച സ്നാനമല്ല, യേശു വരുമ്പോൾ യേശു ഒന്ന് പരിശുദ്ധാത്മാവിൽ ഒന്ന് തീയിലും സ്നാനം ഏൽപ്പിക്കും എന്ന് പറയുന്നു. അപ്പോൾ ഈ തീയാലുള്ള സ്നാനം എന്ന് പറയുന്നത് 7 വർഷത്തെ മഹോപദ്രവത്തിൽ ദൈവം ഇസ്രായേൽ മക്കൾക്ക് നൽകുന്ന ന്യായവിധിയാണ് എന്ന് അവിടെ നിന്ന് വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വ്യക്തമാണ്. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് കളയുന്നു, പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയും എന്ന് പറയുന്നത് കൊണ്ട് അത് ന്യായവിധിയുടെ കാര്യമാണ് പറയുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് സെപ്പറേറ്റ് ക്ലാസ് തന്നെ ഇട്ടിട്ടുണ്ട്. പഴയ നിയമത്തിലൊക്കെ ഇതിൻ്റെ തുണവചനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവ് ന്യായവിധിയുടെ കാറ്റുകൊണ്ടും ദഹനത്തിൻ്റെ കാറ്റുകൊണ്ടും സിയോൻ പുത്രിമാരുടെ മലിനത കഴുകിക്കളയും എന്ന് പറഞ്ഞിരിക്കുന്നു. ലോർഡ് ഹാസ് വാഷ്ഡ് അവേ ദ ഫിൽത്ത് ബൈ സ്പിരിറ്റ് ഓഫ് ജഡ്ജ്മെൻറ്റ് ആൻഡ് ബൈ ദ സ്പിരിറ്റ് ഓഫ് ബേണിംഗ്. അപ്പോൾ ഇവിടെ പറയുന്ന ഒരു സ്നാനം, അതായത് തീയാലുള്ള സ്നാനം എന്ന് പറയുന്നത് ന്യായവിധിയാണ് എന്ന് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പല രീതിയിലുള്ള സ്നാനങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ തന്നെ പുതിയ നിയമത്തിൽ അല്ലെങ്കിൽ ജാതികളുടെ അപ്പോസ്തലനായ പൗലോസ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് സ്നാനം ഒന്ന് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും ആൾക്കാർ ഇതിനെക്കുറിച്ച് ധരിച്ചിരിക്കുന്നത് ഒരു മനുഷ്യന് ഒരു സ്നാനം എന്നാണ്. പക്ഷേ ആ കോണ്ടെക്സ്റ്റ് വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏക പ്രത്യാശ, ഏക ശരീരം, ഏക ആത്മാവ്, കർത്താവ് ഏകൻ, വിശ്വാസമേകം, സ്നാനം ഒന്ന്, അതായത് ദൈവം പുതിയ നിയമസഭയ്ക്ക് ഓർഡൈൻ ചെയ്തിരിക്കുന്ന ഒരു സ്നാനം. അതേസമയം പഴയ നിയമത്തിലും അതിൻ്റെ തുടർച്ചയായിട്ട് യേശു യഹൂദന്മാരോട് സംസാരിക്കുമ്പോഴും അപ്പോസ്തല പ്രവൃത്തികളിലും എല്ലാം നമ്മൾ പല രീതിയിലുള്ള സ്നാനം നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ FSC ലേഖനത്തിൽ പറയുന്ന ഈ സ്നാനം, ഈ വൺ ബാപ്റ്റിസം, ഇത് ഏതാണ്, അല്ലെങ്കിൽ പുതിയ നിയമസഭയ്ക്ക് ദൈവം കൽപ്പിച്ചിരിക്കുന്ന സ്നാനം ഏതാണ് എന്നുള്ളതാണ് ഇന്നത്തെ സബ്ജക്റ്റ്. യോഹന്നാൻ പറഞ്ഞു അവനും നിങ്ങളെ പരിശുദ്ധാത്മാവിനാൽ സ്നാനം കഴിപ്പിക്കും എന്ന് പറഞ്ഞു. അതുകൂടാതെ അനേക സ്ഥലത്ത് ഈ പരിശുദ്ധാത്മാവിനാലുള്ള സ്നാനം നമുക്ക് കാണാം. അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ കാണും, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കുമെന്ന് കർത്താവ് പറഞ്ഞു. ഇത് തന്നെ അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായത്തിൽ വീണ്ടും റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴ് മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിലും യേശുവിൻ്റെ ഫൈനൽ മാർച്ചിങ് ഓർഡർ എന്ന് പറയുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെ ശിഷ്യരാക്കിക്കൊള്ളുവിനാണല്ലോ കർത്താവ് പറഞ്ഞത്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ സ്നാനം ഏൽക്കുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ പുതിയ നിയമത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ പൗലോസിൻ്റെ സുവിശേഷങ്ങൾ വരുമ്പോൾ ഇവിടുത്തെ ഈ മാർച്ചിങ് ഓർഡറിന് അത്ര പ്രാധാന്യമില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ സ്നാനത്തിൻ്റെ പ്രാധാന്യം നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ പൗലോസ് പറയുന്നു എൻ്റെ നാമത്തിൽ ഞാൻ സ്നാനം കഴിപ്പിച്ചൊന്നും ആരും പറയാതെ വണ്ണം ക്രിസ്പോസിനെയും ഗായോസിനെയും ഒഴികെ നിങ്ങളിൽ ആരെയും ഞാൻ സ്നാനം കഴിപ്പിക്കായാൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സ്തേഫാനോസിൻ്റെ ഭവനക്കാരെയും ഞാൻ സ്നാനം കഴിപ്പിച്ചു, അതല്ലാതെ മറ്റു വല്ലവരെയും സ്നാനം കഴിപ്പിച്ചുവോ എന്ന് ഞാൻ ഓർക്കുന്നു പോലുമില്ല. അതായത് അതിൻ്റെ പ്രയോറിറ്റി അല്ല എന്നുള്ളത് ഇവിടെ നിന്ന് വ്യക്തമാണ്. സ്നാനം കഴിപ്പിപ്പാനല്ല, സുവിശേഷം അറിയിപ്പാനത്ര ക്രിസ്തു എന്നെ അയച്ചത്. ഇവിടെ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുക എന്നാണ് പറഞ്ഞു. ഇവിടെ പറയുന്നു സ്നാനം കഴിപ്പിക്കാനേ അല്ല ദൈവം എന്നെ അയച്ചിരിക്കുന്നത്, അതേസമയം സുവിശേഷം അറിയിക്കാനാണ്. അപ്പോൾ ഇത് തമ്മിൽ കോൺട്രാഡിക്ഷൻ ഉണ്ട്, വളരെ വ്യക്തമാണ്. അല്ലെങ്കിൽ തന്നെ നമ്മൾ ആദ്യം കണ്ടു പലവിധ സ്നാനങ്ങളുണ്ട്, പക്ഷേ പുതിയ നിയമത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ ജാതികളുടെ സുവിശേഷത്തിൽ വരുമ്പോൾ ഒരു സ്നാനം. അതിനുമുമ്പ് എബ്രായ ലേഖനത്തിലും അല്ലെങ്കിൽ യഹൂദ പശ്ചാത്തലത്തിൽ നിന്ന് പഴയ നിയമത്തിലൊക്കെ നമ്മൾ കണ്ടു വേറെ മൾട്ടിപ്പിൾ ബാപ്റ്റിസംസ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ വാഷിങ്സ് ഉണ്ട് എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ FSC ലേഖനത്തിൽ പറയുന്ന ഈ
ഏകസ്നാനം അല്ലെങ്കിൽ വൺ ബാപ്റ്റിസം ഏതാണ് എന്ന് ബൈബിളിൽ തന്നെ കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നുണ്ട്. യഹൂദനോ യവനനോ ദാസനോ സ്വതന്ത്രനോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിൽ സ്നാനമേറ്റും എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ നിയമത്തിൽ ഓർഡേൺ ചെയ്തിരിക്കുന്ന ആ സ്നാനം എന്ന് പറയുന്നത് ആത്മസ്നാനമാണ്. ക്രിസ്തുയേശുവോട് ചേരുവാൻ നാം സ്നാനമേറ്റിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ യേശുവിൻ്റെ ശരീരത്തോട് അല്ലെങ്കിൽ ബോഡി ഓഫ് ക്രൈസ്റ്റിനോട് നമ്മൾ എങ്ങനെയാണ് ചേരുന്നത്? ആത്മാവിൽ സ്നാനമേൽക്കുകയും അതേ ആത്മാവിനെ നമ്മൾ പാനം ചെയ്യുകയും ചെയ്തിരിക്കും. ക്രിസ്തു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും അല്ലേ. അപ്പോൾ നമ്മുടെ ഉള്ളിലും പരിശുദ്ധാത്മാവുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൽ നമ്മളൊരു അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഒരു സ്നാനം ഉണ്ട് എന്ന് ബൈബിൾ നമ്മളെ ഓർപ്പിക്കുന്നു. എഫേസ് ലേഖനത്തിൽ തന്നെ ഇത് നമ്മൾ കാണുന്നുണ്ട്. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങളും ഭാര്യമാരെ സ്നേഹിപ്പിൻ. അവൻ അവളെ വചനത്തോടുകൂടെ ജലസ്നാനത്താൽ വെടിപ്പാക്കി വിശുദ്ധീകരിക്കേണ്ടത് എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ വാഷിംഗ് ഓഫ് വാട്ടർ ബൈ ദ വേർഡ്, അതായത് ഇവിടെ വെള്ളം എന്ന് പറയുന്നുണ്ടെങ്കിലും അത് അക്ഷരാർത്ഥത്തിൽ വെള്ളമല്ല, ദൈവവചനത്തിനെയാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ ദൈവവചനം ഉപയോഗിച്ചുള്ള ഒരു ക്ലെൻസിങ്ങിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദൈവവചനം ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്യാൻ പറ്റുമോ? യെസ്. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നമ്മളിത് കാണുന്നുണ്ട്. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു എന്ന് പറയുന്നു. അപ്പോൾ വചനത്താൽ നമ്മളെ ശുദ്ധീകരിക്കാൻ സാധിക്കുമെന്ന് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാകുന്നു. അപ്പോൾ പുതിയ നിയമത്തിൽ ഓർഡേൺ ചെയ്തിരിക്കുന്ന ഈ സ്നാനം എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ വെള്ളം കൊണ്ടാകണമെന്ന് നിർബന്ധമില്ല. വാഷിംഗ് ഓഫ് വാട്ടർ ബൈ വേർഡ്, അതായത് വചനമാകുന്ന വെള്ളത്താൽ ഇവിടെ സ്നാനം കഴിപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് തന്നെ നമ്മൾ കോരിന്ത്യർ ലേഖനത്തിൽ 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളും ചിലർ ഈ വകക്കാരായിരുന്നുവെങ്കിലും നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിനാലും നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ആത്മാവിനാലും നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരിച്ച് നീതീകരണം പ്രാപിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടു ദൈവവചനത്താലൊരു കഴുകൽ, ഇപ്പോൾ പറയുന്നു ആത്മാവിനാലും കഴുകി ശുദ്ധീകരണം. യു ആർ വാഷ്ഡ് ആൻഡ് ബൈ ദ സ്പിരിറ്റ് ഓഫ് അവർ ഗോഡ്, അതായത് ദൈവത്തിൻ്റെ വചനത്താലും ദൈവത്തിൻ്റെ ആത്മാവിനാലും കഴുകൽ വേണമെന്ന് നമ്മൾ ഇവിടെ കാണുന്നു. നമ്മൾ അന്നേരം ന്യായമായ സംശയം വരും. അങ്ങനെയാണെങ്കിൽ അപ്പോസ്തലനായ പൗലോസ് ഇത് പഠിപ്പിച്ച പൗലോസ് ജലത്താൽ സ്നാനപ്പെട്ടില്ലേ? തീർച്ചയായിട്ടും പൗലോസ് ജലത്താൽ സ്നാനപ്പെട്ടു, പൗലോസ് പരിച്ഛേദന ഏറ്റു, അങ്ങനെ പല കാര്യങ്ങളും പൗലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ദൈവം പൗലോസ് മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റ് ദൈവം പൗലോസിൽ കൂടെയാണ് ജാതികളുടെ ആ സുവിശേഷം കൊടുത്തു തുടങ്ങിയത്. പൗലോസിനോട് എന്താണ് സ്നാനപ്പെടാൻ വേണ്ടി പറഞ്ഞതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മനസ്സിലാകും. പൗലോസിനോട് പറയുന്ന വാക്കുകളാണ് അപ്പോസ്തല പ്രവൃത്തി 22-ാം അധ്യായം. ഇനി താമസിക്കുന്നത് എന്ത്? എഴുന്നേറ്റ് അവൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിൻ്റെ പാപങ്ങളെ കഴുകിക്കളയുക. അവിടെ അക്ഷരാർത്ഥത്തിൽ സ്നാനമേറ്റ് പാപങ്ങളെ കഴുകിക്കളയുകയാണെങ്കിൽ പുതിയ നിയമത്തിൽ വരുമ്പോൾ ദൈവവചനമാകുന്ന കഴുകൽ ദൈവത്തിൻ്റെ ആത്മാവാകുന്ന കഴുകൽ, ഇതിനാണ് ഇമ്പോർട്ടൻസ്. ഇത് തന്നെ നമ്മൾ എബ്രായ ലേഖനത്തിൽ, അതായത് യഹൂദ പശ്ചാത്തലത്തിൽ നിന്നുള്ളവർ അവരെ സ്നാനം എന്ന് പറയുമ്പോൾ അവർ ശുദ്ധ വെള്ളത്താൽ ശരീരം കഴുകുക, അതായത് ദേഹത്തെ അക്ഷരാർത്ഥത്തിലുള്ള ആ ചെളി കഴുകി കറയുന്നതിനായിട്ടാണ് പഴയ നിയമത്തിലൊക്കെ ഉള്ള സ്നാനം. നമുക്കറിയാം യഹൂദൻ്റെ ദേവാലയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപേ അവർ സ്നാനപ്പെടുവായിരുന്നു. അത് ആ ദേവാലയത്തിൽ പ്രവേശിക്കുന്നതിൻ്റെ വിശുദ്ധിയുമൊക്കെ അതിൻ്റെ ഒരു നിഴലായിട്ട് നമുക്ക് കാണാം. ഇതല്ല പുതിയ നിയമത്തിലെ സ്നാനം. പുതിയ നിയമത്തിലെല്ലാം നിഴലും പൊരുളും ഉണ്ടെന്ന് നമുക്കറിയാം. പഴയ നിയമത്തിൽ അവർ അഗ്രചർമ്മം ചെയ്തിരുന്നെങ്കിൽ പഴയ നിയമത്തിൽ തന്നെ അവരോട് പറയും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അഗ്രചർമ്മം നീക്കിക്കളയുവാൻ പറയുന്നുണ്ട്, ജെറമ്യാ പ്രവചനം 4:4. ഇത് നമ്മൾ റോമാലേഖനം 2-ാം അധ്യായത്തിൽ വരുമ്പോൾ നമ്മൾ ഇത് കാണുന്നുണ്ട്. ആകമേ യഹൂദനായവൻ അത്ര യഹൂദൻ, അക്ഷരത്തിലല്ല ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദന അത്ര പരിച്ഛേദന, അതായത് ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ഒരു ഹൃദയ പരിച്ഛേദനയുണ്ട്. അപ്പോൾ പഴയത് നിഴലാണെങ്കിൽ ഇത് അത് നിഴൽ മാറി പൊരുളാണ്. എന്ന് പറഞ്ഞതുപോലെ പഴയ നിയമത്തിൽ കാണുന്നതെല്ലാം ശരീരത്തിൻ്റെ അക്ഷരാർത്ഥത്തിലുള്ള ഒരു ക്ലെൻസിങ് ആണെങ്കിൽ പുതിയ നിയമത്തിൽ ഹൃദയത്തിൻ്റെ ക്ലെൻസിങ് അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പരിച്ഛേദന അല്ലെങ്കിൽ ആത്മാവിനാലുള്ളൊരു ഒരു സ്നാനം ദൈവവചനത്താലുള്ളൊരു ക്ലെൻസിങ്ങിനാണ് ഇമ്പോർട്ടൻസ് എന്ന് നമ്മൾ കാണുന്നുണ്ട്. തീത്തോസിൻ്റെ ലേഖനം 3-ാം അധ്യായം. എന്നാൽ നമ്മുടെ രക്ഷിതാവുമായ ദൈവത്തിൻ്റെ ദയയും മനുഷ്യപ്രീതിയും ഉദിച്ചപ്പോൾ അവൻ നമ്മെ നാം ചെയ്ത നീതിപ്രവർത്തികളാലല്ല തൻ്റെ കരുണപ്രകാരം അത്ര രക്ഷിച്ചത്. നാം അവൻ്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശ പ്രകാരം നിത്യജീവൻ്റെ അവകാശികളായി തീരേണ്ടതിന് പുനർജനന സ്നാനം കൊണ്ടും നമ്മുടെ രക്ഷിതാവായ യേശുക്രിസ്തു മൂലം നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിൻ്റെ നവീകരണം കൊണ്ട് തന്നെ. അപ്പോൾ ഒന്ന് പുനർജനന സ്നാനം, അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നമ്മളെ ഒന്ന് നവീകരിച്ചു. അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ കാണുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്, അല്ലാതെ അക്ഷരാർത്ഥത്തിൽ ആറ്റിലോ കുളത്തിലോ ഇറങ്ങി ആ ഒരു കുളിയെ അല്ല ഇവിടെ കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഞാൻ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു നമുക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞു. പരിശുദ്ധാത്മാവ് വിശ്വാസത്താലാണ് ലഭിക്കുന്നതെന്ന് ഗലാത്യ ലേഖനത്തിലൊക്കെ നമ്മൾ പല ഭാഗത്ത് നമ്മൾ കണ്ടു. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിക്കാൻ തന്നെ. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? പുതിയ നിയമത്തിൽ വിശ്വാസത്താലാണ് എന്ന് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ കണ്ടു. ഇത് തന്നെ എഫ് എസ് ലേഖനത്തിൽ നമ്മൾ കാണുന്നു. നിങ്ങൾ കേൾക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്തപ്പോഴാണ് പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇൻ ഹൂം ഓൾസോ ഹാവിംഗ് ബിലീവ്ഡ് യു വേർ സീൽഡ് വിത്ത് ദ ഹോളി സ്പിരിറ്റ് ഓഫ് പ്രോമിസ്. അതായത് നമ്മൾ വചനം വായിക്കുകയും പ്രസംഗം കേൾക്കുകയും ചെയ്യുമ്പോഴാണ് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്. റോമാ ലേഖനം 10-ാം അധ്യായത്തിൽ പറയുന്ന ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഈ പരിശുദ്ധാത്മാവിനാലുള്ള ക്ലെൻസിങ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യുന്നത്? ബൈബിൾ വായിക്കുകയും യേശുവിനെക്കുറിച്ചുള്ള കേൾവി അല്ലെങ്കിൽ പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴാണ് വിശ്വാസം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ആ വിശ്വാസം ലഭിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ വചനം കേൾക്കുമ്പോൾ ആ വചനം നമ്മളെ ക്ലെൻസ് ചെയ്യുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് നമുക്ക് തുടർച്ചയായിട്ട് ബൈബിളിൽ നമുക്ക് കാണാം. നിങ്ങൾ വിശ്വാസം മൂലമാണ് രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, പ്രവൃത്തി അതിന് കാരണമല്ല എന്നുള്ളതാണ് പുതിയ നിയമത്തിൻ്റെ ഉപദേശം. അല്ലെങ്കിൽ അപ്പോസ്തലനായ പൗലോസിൽ കൂടെ ദൈവം വെളിപ്പെടുത്തിയ ഉപദേശത്തിൽ പ്രവൃത്തി കാരണമല്ല. അപ്പോൾ തന്നെ യാക്കോബിൻ്റെ ലേഖനത്തിൽ നമ്മൾ പ്രവൃത്തി കൂടാതെ വിശ്വാസം വ്യർത്ഥമത്ര എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിന് കാരണം ഇതാണ്, അത് യഹൂദ പശ്ചാത്തലത്തിലുള്ള ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്ക് എഴുതിയതാണ് യാക്കോബിൻ്റെ ലേഖനം. അതുപോലെ തന്നെ എബ്രായ ലേഖനം, പത്രോസിൻ്റെ ലേഖനം, വെളിപ്പാട് പുസ്തകമൊക്കെ തന്നെ ഈ എബ്രായ പശ്ചാത്തലത്തിലുള്ള ആൾക്കാർക്ക് എഴുതുന്നതാണ്. അവിടെ വിശ്വാസം മാത്രമല്ല പ്ലസ് പ്രവൃത്തി. അതേസമയം പൗലോസ് ജാതികൾ എഴുതിയ സുവിശേഷത്തിൽ വിശ്വാസം മൂലമാണ് രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വിശ്വാസം എപ്പോഴാണ് ലഭിക്കുന്നത്? വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും ലഭിക്കുന്നു. നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾ കേൾക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിക്കും എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ വേദവസം വായിക്കുമ്പോൾ നമുക്ക് ആ വചനത്താൽ ക്ലെൻസിങ് വരും. അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നമ്മളെ കഴുകി വെടിപ്പാക്കും, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു പരിച്ഛേദന നമുക്ക് നൽകും. ഇവിടെ പ്രയോറിറ്റി എന്താണെന്ന് മനസ്സിലായല്ലോ. അതായത് ജലസ്നാനത്തേക്കാൾ കൂടുതൽ പുതിയ നിയമത്തിൽ ഏക സ്നാനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മ സ്നാനമാണ്, വിശ്വാസത്താൽ നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മ സ്നാനമാണ്. അപ്പോസ്തോലിക സഭകൾ ശിശു സ്നാനം നടത്തുന്ന അവിടെ വിശ്വാസം എന്ന് പറയുന്നത് അതിനെ ഹോൾഡ് ചെയ്യുന്ന ആ പിതാവിന് അല്ലെങ്കിൽ അതിൻ്റെ ഗ്രാൻഡ് ഫാദറിനാണ് വിശ്വാസം എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ അത് ബൈബിളുമായിട്ട് ബന്ധമില്ല എന്ന് നമുക്കറിയാം. വേർപാട് സഭകളിൽ വിശ്വാസ സ്നാനമാണ് എടുക്കുന്നത്. അപ്പോൾ ന്യായമായ സംശയം തോന്നും, അപ്പോൾ ഇത്രയും നാളും ഈ വിശ്വാസ സ്നാനം എടുത്തവർക്ക് തെറ്റിപ്പോയോ എന്ന് ഒരു ന്യായമായ ഒരു സംശയം തോന്നും. സി അവരും എന്താണ് ചെയ്യുന്നത്? അവർ സ്നാനമേറ്റതിന് ശേഷം അവർ പരിശുദ്ധാത്മാവിനായിട്ട് കാത്തിരിക്കുന്ന ഒരു അനുഭവം അവർക്കുമുണ്ട്. പക്ഷേ ബൈബിൾ എന്താണ് പറയുന്നത്? ഏക സ്നാനമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഏക സ്നാനം എന്നുള്ളത് പരിശുദ്ധാത്മാ സ്നാനമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമ്മൾ പല വചനത്തിൽ നിന്ന് നമ്മൾ കണ്ടു വിശ്വാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ വിശ്വാസം വായനയാലും കേൾവിയാലുമാണ് വരുന്നത് എന്ന് നമ്മൾ കണ്ടു. പല ആൾക്കാരും അവർ പരിശുദ്ധാത്മാവ് ലഭിച്ചത് അവരേതെങ്കിലും ഒരു ക്രൂസൈഡ് മീറ്റിങ്ങിലുമൊക്കെ പോകുമ്പോൾ അവർക്ക് ലഭിച്ച ഒരു സൂപ്പർ നാച്ചുറലായിട്ടുള്ള ഒരു അനുഭവത്തിൽ നിന്നാണ് അവർ പലപ്പോഴും അവർ പരിശുദ്ധാത്മാവിനെ ലഭിച്ചതെന്നാണ് പലരും വിശ്വസിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അവിടെ ചെന്ന് ഒരാൾ തലയിൽ കൈവച്ച് അവർ വീഴുകയും ഒക്കെ ചെയ്യുന്ന ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ പെട്ടെന്ന് കരച്ചിൽ വരികയും ഒക്കെ ചെയ്യുന്നു. അതൊരു എന്താ പറയുന്നത്, അതൊരു ശരിയായ രീതിയിൽ അല്ലെങ്കിൽ ഒരു ബിബ്ലിക്കൽ രീതിയിലുള്ള ഒരു പരിശുദ്ധാത്മാവിനെ പ്രാപിക്കലല്ല. ഇത് നമ്മൾ ബെന്നിഹീൻ ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബെന്നിഹീൻ തൻ്റെ കോട്ടെടുത്ത് വീശുമ്പോൾ 8-ഉം 10-ഉം പേര് താഴെ വീഴുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത്രയും അനുഭവങ്ങളില്ല, എല്ലാം അനുഭവങ്ങളും തട്ടിപ്പാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഈ അനുഭവത്തിൽ കൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് ലഭിക്കുന്നതായിട്ട് പൗലോസിൻ്റെ ലേഖനങ്ങൾ നമ്മൾ കാണുന്നില്ല. അതേസമയം അപ്പോസ്തല പ്രവർത്തിക്കകത്തൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പത്രോസിൻ്റെ ഉത്തരീയം നിഴൽ വീണപ്പോഴൊക്കെ മരിച്ചവർ എഴുന്നേറ്റതായിട്ടും നടന്നതായിട്ടുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതൊക്കെ ആ പഴയ നിയമത്തിൻ്റെ തുടർച്ചയാണല്ലാതെ ഇത് പുതിയ നിയമത്തിൻ്റെ വ്യവസ്ഥയല്ല. അപ്പോൾ ഈ രീതിയിൽ പരിശുദ്ധാത്മാവ് പ്രാപിച്ചു എന്ന് വിശ്വസിക്കുന്ന അനേകർ അവർക്ക് സംഭവിക്കുന്നത് അവർ ആ ഒരു അനുഭവം കഴിഞ്ഞ് 2 ആഴ്ച കഴിയുമ്പോൾ ഇവർക്ക് ആ ഒരു എന്താ പറയുന്നത് അവരുടെ ആ വിശ്വാസത്തിന് പതുക്കെ ആ ഒരു ചോർച്ച സംഭവിക്കാൻ തുടങ്ങുന്നു. അതേസമയം വേദവസം വായിച്ച് തുടർച്ചയായിട്ട് വായിച്ച് രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന് അതിൽ തന്നെ തുടരും, അവന് വിശ്വാസം വർദ്ധിച്ച് വർദ്ധിച്ച് വരുവാനാണ് ഇടയാകുന്നത്. ദിവസത്തെ ഡിവൈഡ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമാണ്. ഞാനിതിന് പല തെളിവുകൾ ഞാൻ പറഞ്ഞു. അതായത് മത്തായ സുവിശേഷം 28-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് സ്നാനത്തിൻ്റെ പ്രയോറിറ്റി. അതേസമയം പൗലോസ് യേശുവിനെ സ്നാനം കഴിപ്പിക്കുവാനല്ല അയച്ചത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഏക സ്നാനം എന്നാണ് പറയുന്നത്. എബ്രായ ലേഖനത്തിൽ നമ്മൾ കണ്ടു പലവിധമായ സ്നാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആകെ തുക എടുക്കുക, ഇതിനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
വളരെ വ്യക്തമാണ്. പരിശുദ്ധാത്മ സ്നാനത്തിനാണ് പ്രയോറിറ്റി, അല്ലെങ്കിൽ ഇതാണ് ഏക സ്നാനം, പുതിയ നിയമത്തിൽ വേണ്ട ഏക സ്നാനം എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതായത് ക്രിസ്തുവിനോട് ചേരുവാൻ ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിലുള്ള സ്നാനം, പരിശുദ്ധാത്മാവിൽ സ്നാനം ചെയ്യുകയും പരിശുദ്ധാത്മാവിനെ പാനം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് പുതിയ നിയമത്തിൻ്റെ വ്യവസ്ഥ. അപ്പോഴേ നിങ്ങൾ ന്യായമായിട്ടൊരു സംശയം തോന്നുന്നു, അപ്പോൾ ഈ 2000 കൊല്ലമായിട്ട് ലോകത്തുള്ള എല്ലാ ചർച്ചുകളും ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ സ്നാനത്തെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്, അത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദ്യം വളരെ ന്യായമാണ്. എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ബൈബിൾ എന്ന് പറയുന്നത് ഒരു പ്രോഗ്രസീവ് റെവലേഷനാണ്. നമ്മളത് പഴയ നിയമത്തിൽ നമ്മൾ മനസ്സിലാകുന്നുണ്ട്. ദൈവത്തിൻ്റെ പേരുകൾ തന്നെ അബ്രഹാമിനോട് പറഞ്ഞ പേരല്ല മോശയോട്, പിന്നീട് ഇത് റിവീൽ ചെയ്ത് വരികയാണ് എന്ന് പറഞ്ഞതുപോലെ ബൈബിളിൻ്റെ ആ കൺസെപ്റ്റും. ബൈബിൾ നമ്മുടെ കയ്യിലെത്തിയിട്ട് വർഷങ്ങളായെങ്കിലും അത് അന്ത്യകാലമാകുമ്പോൾ അനേകർ വായിച്ച് പരിജ്ഞാനം പ്രാപിക്കുമെന്ന് ഡാനിയേൽ പ്രവചനത്തിലൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഡിവിഷൻ എന്ന് പറയുന്ന ആ താക്കോൽ ഉപയോഗിച്ച് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഇതിൻ്റെ കൂടുതൽ കൂടുതൽ ഉള്ളറകളിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കും. പലപ്പോഴും നമ്മൾ ഇത്രയും കാലം ചെയ്തിരുന്നത് ഇതുപോലുള്ള ഈ തമ്മിൽ കോൺട്രാഡിക്റ്റ് ചെയ്യുന്ന വചനങ്ങളെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുകിൽ അതിനെ ഇഗ്നോർ ചെയ്യുകയോ, അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്ന പ്രവൃത്തിയില്ലാത്ത രക്ഷ വ്യർത്ഥമത്ര എന്ന് പറയുന്നതും, അപ്പോൾ തന്നെ പൗലോസിൻ്റെ ലേഖനത്തിൽ പറയുന്ന വിശ്വാസത്താലല്ലേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു പറയുന്നത്, നമ്മൾ ക്ലബ് ചെയ്യുമായിരുന്നു. നമ്മൾ പറയുമായിരുന്നു വിശ്വാസത്തിൻ്റെ ബൈ പ്രൊഡക്റ്റാണ് പ്രവൃത്തി എന്ന് പറയും. പക്ഷേ ഇതിനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് വളരെ വ്യക്തമായി ഇത് രണ്ട് കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് എഴുതിയതാണെന്ന് വ്യക്തമായി. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ പരിശുദ്ധാത്മ സ്നാനം എന്നുള്ളത് അന്ത്യകാലത്ത് വെളിപ്പെടേണ്ട ഒരു പ്രയോറിറ്റി ആയിരുന്നു. അതിനർത്ഥം ഇത്രയും കാലം വെളിപ്പെടാത്തവരെല്ലാം നരകത്തിൽ പോകും എന്ന് നിർബന്ധമില്ല. ഓരോ കാലത്തും അവർക്ക് ലഭിക്കുന്ന ആ പരിജ്ഞാനം അനുസരിച്ചാണ് അദ്ദേഹം അവരുമായിട്ട് ഇടപെടുന്നത് എന്ന് വ്യക്തമാണ്. ഇനി വേർപാട് സഭകൾ തന്നെ ഞാൻ ആദ്യം പറഞ്ഞു, അവർക്ക് സ്നാനത്തിന് ശേഷം അവർ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാനിതിന് വേറൊരു ചോദ്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഒരാൾ ഒരു കത്തോലിക്ക ചർച്ചിൽ നിന്നോ അല്ലെങ്കിൽ യാക്കോബ ചർച്ചിൽ നിന്നോ അവർ പള്ളിക്കാരുമായിട്ട് വിഷയമുണ്ടായി, അവർ പോയി സ്നാനപ്പെട്ടു, അവർ രക്ഷിക്കപ്പെട്ടോ? ഇല്ല, അവർ വിശ്വാസത്താലല്ല. അവർ വഴക്ക് പിടിച്ച് അവിടെ പോയി സ്നാനപ്പെട്ടത് കൊണ്ട് രക്ഷയാകുന്നില്ല എന്നുള്ളത് നമുക്കും അറിയാം. എന്താണ് ഇതിന് കാരണം? അവർക്ക് വിശ്വാസവുമായിട്ട് ബന്ധമില്ല. അതുകൊണ്ടാണ് പെന്തക്കോസ്റ്റൽ ചർച്ചുകളിലൊക്കെ അനേക പ്രാവശ്യം അവർ പറയുന്നത് സ്നാനപ്പെട്ടവർ അനേകമുണ്ട്, പക്ഷേ രക്ഷിക്കപ്പെട്ടവർ ചുരുക്കമാണെന്ന് അവർ പറയാൻ കാരണമില്ല. അപ്പോൾ സ്നാനത്താലല്ല രക്ഷിക്കപ്പെടുന്നത്, അവരെ സംബന്ധിക്കുന്ന കാര്യമാണ്. അതായത് വിശ്വാസത്താൽ ഒരാൾ രക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഇത് ദൈവമാണ് അവനെ പരിശുദ്ധാത്മാവിനാലും വചനത്താലും സ്നാനപ്പെടുത്തുന്നത് എന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ പരിശുദ്ധാത്മ സ്നാനം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മ സ്നാനം എന്ന് പറയുന്നത് പോലെ തന്നെ പരിശുദ്ധാത്മ നിറവ് നമ്മൾ ബൈബിളിൽ കാണും. ഇത് രണ്ടും രണ്ട് സംഭവങ്ങളാണ്. പരിശുദ്ധാത്മ സ്നാനം എന്ന് പറയുന്നത് അത് വൺ ടൈം ഇവൻ്റ്, അതായത് നമ്മൾ വിശ്വസിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിനാൽ ലഭിക്കുന്ന അന്ന് സ്നാനമാണ്. അതേസമയം പരിശുദ്ധാത്മ നിറവ് എന്ന് പറയുന്നത് അത് റിക്കറിങ് ഇവൻ്റാണ്. ഇത് ബൈബിളിൽ അനേക സ്ഥലത്ത് കാണാൻ സാധിക്കും. അതായത് നമ്മൾ പരിശുദ്ധാത്മ സ്നാനത്തിന് ശേഷം നമ്മൾ പലപ്പോഴും വേദവസമൊക്കെ വായിക്കാതെ കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ബാറ്ററി ഡ്രെയിൻ ആയ ഒരു അവസ്ഥ വരും. അത് വീണ്ടും നമ്മൾ വേദവസം വായിക്കുമ്പോൾ നമുക്കൊരു നിറവ് വീണ്ടും നമുക്ക് ലഭിക്കും. നമ്മൾ വേദവസത്തെ തുടർച്ചയായിട്ട് കാണുന്നൊരു ഒരു വിഷയമാണ് പരിശുദ്ധാത്മാവ് നിറവ് എന്ന് പറയുന്നത്. യോഹന്നാൻ സ്നാപനെ കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും എന്ന് പറഞ്ഞിരിക്കുന്നു. എലിസബത്ത് പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ നിറഞ്ഞവളായി എന്ന് പറയുന്നു. സെക്കരിയാവ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി പ്രവചിച്ചു എന്ന് പറയുന്നു. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി എന്ന് പറയുന്നു. അപ്പോസ്തല പ്രവൃത്തി 2 അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് അവർ അന്യഭാഷകൾ സംസാരിച്ചു എന്ന് പറയുന്നു. പത്രോസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് യഹൂദന്മാരോട് പ്രസംഗിച്ചു എന്ന് നമുക്കറിയാം. അപ്പോസ്തല പ്രവൃത്തി 7 വരുമ്പോൾ സ്തേഫാനോസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനായി അവരോട് സംസാരിച്ചു എന്ന് നമുക്കറിയാം. പൗലോസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അനേക പ്രവൃത്തികൾ ചെയ്തു എന്ന് നമുക്കറിയാം. ശിഷ്യന്മാർ സന്തോഷവും പരിശുദ്ധാത്മാവും നിറഞ്ഞവരായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നു. ഇനി എഫേസ്യ ലേഖനത്തിൽ വരുമ്പോൾ ഇത് പുതിയ നിയമത്തിൻ്റെ ഉപദേശമാണ് എന്ന രീതിയിൽ തന്നെയാണ് എഫേസ്യ ലേഖനത്തിൽ നമ്മൾ കാണുന്നത്. പൗലോസ് എഴുതുന്നു, ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുവിൻ. വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ. ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും പിന്നീട് കുറേ കാര്യങ്ങളെ കൊണ്ട് പറയുന്നപ്പോൾ ആത്മ നിറവ് എന്ന് പറയുന്നത് ആവശ്യമായിട്ടുള്ള കാര്യമാണെന്നാണ് പുതിയ നിയമത്തിൻ്റെ ഉപദേശം. എഫേസ്യ ലേഖനം 3 നമ്മളിത് കാണാം. അവൻ തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം അവൻ്റെ ആത്മാവിനാൽ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടേണ്ടതിനും. കണ്ടോ, ആത്മാവിനാലാണ് ബലപ്പെടുന്നത്. ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കേണ്ടതിനും. ഇപ്പം നമ്മൾ അനേക സ്ഥലത്ത് നമ്മൾ കണ്ടു വിശ്വാസത്താൽ പരിശുദ്ധാത്മാവ് ലഭിക്കുന്നു. അതുപോലെ തന്നെ വിശ്വസിക്കുമ്പോൾ ക്രിസ്തുവും നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നു. ഇത് യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ കാണുന്നുണ്ട്. കൽപ്പനകൾ പ്രമാണിക്കുന്നവൻ്റെ ഉള്ളിൽ ഞാൻ പിതാവും പുത്രനും ദൈവത്തിൻ്റെ ആത്മാവും വസിക്കുമെന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങളുടെ ഹൃദയങ്ങൾ വസിക്കേണ്ടതിന് വരം നൽകണമെന്ന് നിങ്ങൾ സ്നേഹത്തിൻ്റെ വേരൂന്നി അടിസ്ഥാനപ്പെട്ടവരായി വീതി നീളവും ഉയരവും ആഴവും എന്തെന്ന് സകല വിശുദ്ധന്മാരോടുകൂടെ ഗ്രഹിപ്പാനും
പരിജ്ഞാനത്തെ കവിയുന്ന ക്രിസ്തുവിൻ സ്നേഹത്തെ അറിയുവാനും പ്രാപ്തരാകുകയും ദൈവത്തിൻ്റെ എല്ലാ നിറവിനോളം നിറഞ്ഞു വരികയും വേണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നുണ്ട് ദൈവത്തിൻ്റെ എല്ലാ നിറവിനോളം നിറഞ്ഞു വരിക. ഇംഗ്ലീഷിൽ യു മേ ബി ഫിൽഡ് വിത്ത് ഓൾ ദ ഫുൾനെസ് ഓഫ് ഗോഡ്, അതായത് ആ പരിശുദ്ധാത്മാവിൻ്റെ ആ നിറവ് വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദൈവപ്രവൃത്തിയുടെ നീളവും വീതിയും ആഴവും ഒക്കെ അറിയാൻ നമുക്ക് സാധിക്കും എന്ന് പറയുന്നു. ഈ പരിശുദ്ധാത്മാവ് നിറവെന്നുള്ളത് ഇതൊരു റിക്കറിങ് ഇവൻ്റാണ്. ഒരു പക്ഷേ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്, വ്യക്തിപരമായിട്ട് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന ആ കോളിംഗ് അനുസരിച്ചാണ്. ഇവിടെ നമ്മൾ ആദ്യം കണ്ടു കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുവിൻ. എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആ ഹിതം ഞാൻ ചെയ്യാതെ കുറച്ച് ദിവസം മാറി നിൽക്കുമ്പോഴും നമുക്ക് പറയാം ആ പരിശുദ്ധാത്മാവ് ആ ഫുൾനെസ് ഇല്ലാതെ വരുമ്പോഴാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് കാലത്ത് നിന്നിട്ട് അത്രയധികം ഞാൻ വേദോസം വായിക്കുമ്പോൾ വീണ്ടും എന്തെങ്കിലും ഒരു പുതിയ ആശയം ദൈവം നമുക്ക് തരികയും ആ ദൈവത്തിൻ്റെ ആ പ്രവൃത്തി നമ്മൾ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഈ ഫുൾനെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ദൈവം നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഫ്രൂട്ട്ഫുൾനെസ് അല്ലെങ്കിൽ ഫലം പുറപ്പെടുവിക്കുക എന്നുള്ള അവസ്ഥയാണ് അതിൻ്റെ ഔട്ട്കം. ആ പരിശുദ്ധാത്മാവ് നിറവിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്, ദൈവത്തിൻ്റെ ആ ഹിതം ഫ്രൂട്ട്ഫുൾനെസ് സംഭവിക്കും. ഇനി പരിശുദ്ധാത്മാവ് നിറവ് ഒരിക്കൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? നമുക്കറിയാം പഴയ നിയമത്തിൽ മന്ന എന്ന് പറയുന്നത് ദൈവവചനത്തിൻ്റെ ഒരു നിഴലാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അധികാലത്ത് എഴുന്നേറ്റ് അവർ മന്ന പെറുക്കുമായിരുന്നു, ഉച്ചയാകുമ്പോഴത്തേക്കും ഈ മന്ന ഉരുകിപ്പോൾ. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് വേറെ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് കാണുക. അതായത് അധികാലത്ത് എഴുന്നേറ്റ് വചനം വായിക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ നമ്മൾ എത്രയധികം ദൈവവചനത്താൽ നമ്മളെ തന്നെ നിറയ്ക്കുന്നു അത്രയധികം നമുക്ക് ആ ഫുൾനെസ് നമുക്ക് ലഭിക്കും, ആ നിറവിൻ്റെ അവസ്ഥ നമുക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ പരിശുദ്ധാത്മ നിറവ് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പുതിയ നിയമത്തിൽ ദൈവം ഓർഡർ ചെയ്തിരിക്കുന്ന സ്നാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മ സ്നാനമാണ്. പൂർണ്ണമായും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറഞ്ഞത്. ഇതൊരു കോൺട്രവേഴ്സറി ഉണ്ടാക്കാനോ ഒന്നുമല്ല. നിങ്ങളിതിനെക്കുറിച്ച് വചനം വെച്ച് പരിശോധിച്ച് നോക്കുക. ഈ സ്നാനത്തെക്കുറിച്ച് നമ്മൾ അനേക വചനങ്ങളുണ്ട്, അതിനെ കൂട്ടിയിണക്കി പഠിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ബരോവയിലെ വിശ്വാസികളെപ്പോലെ ഇത് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഇതൊരു പുതിയ ഉപദേശം ഉണ്ടാക്കാനോ കോൺട്രവേഴ്സറി ഉണ്ടാക്കാനോ ഉള്ള ഒരു ദുരുദ്ദേശത്തോടെ ഞാൻ ചെയ്യുന്നതല്ല, തികച്ചും ആത്മാർത്ഥതയോടെ ദൈവവചനത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.